ഗൈസ് ഇന്ന് നമ്മളുടെ ഇഫ്താർ എന്ന് പറഞ്ഞാൽ കോട്ടക്കൽ മനഹൽ റെസ്റ്റോറൻറ്റിലാട്ടാ. ഇവരുടെ ആംബിയൻസ് ഒന്നും പറയല്ല, അടിപൊളി ആംബിയൻസ് ആണ്. അപ്പോൾ നമ്മൾ നോമ്പ് തുറൻ്റെ ടൈമൊക്കെ ആയി, നമ്മളിങ്ങനെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ കോട്ടക്കൽ ഭാഗത്തൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഈ മനഹൽ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഒന്ന് ഇഫ്താറുകൾ കൂടിക്കോളി. ചെറിയ പൈസക്കാണ് ഇവിടെ കോംബോ അവർ കൊടുക്കുന്നത്. എന്തായാലും നമ്മൾ കഴിച്ചു, ഈ ഫുഡൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടു. 10ഓളം വെറൈറ്റി മന്തികൾ വരെ എത്തുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് മനഹൽ റെസ്റ്റോറൻറ്റ് കേട്ടോ, അതായത് കോട്ടക്കലാണ് ലൊക്കേഷൻ വരുന്നത്. കോംബോ ഓഫറാണ് വേണ്ടത്. 2 സ്നാക്സ് ഉണ്ട്, പിന്നെ 3 ഐറ്റം ഫ്രൂട്ട്സ് ഉണ്ട്, 2 ഈത്തപ്പഴം ഉണ്ട്, പിന്നെ 2 ഐറ്റം ജ്യൂസ് ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ചിക്കൻ പെരിപെരി, ബീഫുണ്ട്, ഇതും ചിക്കൻ തന്നെ കേട്ടോ. അപ്പോൾ നോമ്പറക്കാൻ ടൈം ആയില്ല, ഏകദേശം ഒരു 2-3 മിനിറ്റ് ഉണ്ട്. അത് കഴിഞ്ഞാൽ അപ്പോൾ നോമ്പറക്കാൻ ടൈമൊക്കെ ആവുള്ളൂ. അപ്പോൾ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇവിടെ വന്നൊന്ന് ട്രൈ ചെയ്യുക.